വളരെ അപൂർവമായി മാത്രമാണ് കുടുംബസമേതമുള്ള ചിത്രങ്ങൾ സുരേഷ് ഗോപി പങ്കുവെക്കാറുള്ളത്. സുരേഷ് ഗോപിക്ക് പിന്നാലെ സിനിമയിലെത്തിയ മകൻ ഗോകുൽ സുരേഷിനെ മാത്രമാണ് മക്കളിൽ മലയാളികൾക്ക് പരിചയം. ഇപ്പോഴിതാ മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പമുള്ള സുരേഷ് ഗോപിയുടെ ഒരു ചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. ഗോകുൽ പകർത്തിയ ഈ ചിത്രത്തിൽ സുരേഷ് ഗോപിക്കും രാധികയ്ക്കുമൊപ്പം ഭാഗ്യ, ഭാവിനി, മാധവ് എന്നിവരെയും കാണാം. താരത്തിൻ്റെ ഫാൻ പേജുകളിൽ പ്രത്യക്ഷപ്പെട്ട ഈ ചിത്രം ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. അടുത്തിടെ സുരേഷ് ഗോപിയുടെ മകൻ മാഡി എന്ന് വിളിക്കുന്ന മാധവിൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവർന്നു. എൻ്റെ പേരിലെല്ലാം മക്കൾ സ്വന്തം പ്രയത്നത്താലും കഴിവിലും ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരച്ഛനാണ് സുരേഷ് ഗോപി. മകൻ ഗോകുലിൻ്റെ സിനിമാ യാത്രയിൽ ഒരു തരിമ്പ് പോലും താൻ സഹായിച്ചിട്ടില്ലെന്ന് ഒരിക്കൽ സുരേഷ് ഗോപി തുറന്നു പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ മകൻ ഗോകുലിനെ ഒരു തരിമ്പ് പോലും സിനിമയിൽ സഹായിച്ചിട്ടില്ല. അവന് വേണ്ടി ആരോടും ചാൻസ് ചോദിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി പോലും ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. ഗോകുലിൻ്റെ ഒരു സിനിമ മാത്രമാണ് തിയേറ്ററിൽ പോയിരുന്ന് കണ്ടത്. അതും ഭാര്യ നിർബന്ധിച്ചിട്ടാണ്. അവൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നത് കുഞ്ഞിന് മാനസികമായി പ്രയാസമുണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈര സിനിമ കാണുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നിപ്പോയി. എൻ്റെ കുഞ്ഞിൻ്റെ ക്രിയേറ്റീവ് സൈഡെങ്കിലും പ്രോത്സാഹിപ്പിക്കാൻ അച്ഛൻ എന്ന രീതിയിൽ ഞാൻ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് തോന്നി. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപി പറഞ്ഞു. ഗോകുൽ സുരേഷും അച്ഛൻ്റെ ഈ പ്രകൃതത്തെക്കുറിച്ച് മുൻപ് അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് കയറി വലിയ ആളാവേണ്ട, ഇങ്ങനെ വളർന്നാൽ മതി, ഞാനൊക്കെ വളർന്ന പോലെ പതിയെ വളർന്നാൽ മതിയെന്നായിരുന്നു അച്ഛൻ്റെ പ്രതികരണം എന്നാണ് മുൻപ് ഇന്ത്യൻ എക്സ്പ്രസ്സിന് നൽകിയ അഭിമുഖത്തിൽ ഗോകുൽ പറഞ്ഞത്. അച്ഛൻ കൊണ്ട വെയിലാണ് മക്കൾക്ക് കിട്ടുന്ന തണൽ എന്ന് പറയാറുണ്ടല്ലോ. എൻ്റെ അച്ഛൻ പക്ഷേ കുറേ ശിഖരങ്ങളൊക്കെ വെട്ടി മാറ്റിവെച്ചു ഞാൻ വെയിൽ കൊണ്ട് വളരാൻ വേണ്ടി തന്നെ. കഷ്ടപ്പാടുകൾ അറിഞ്ഞ് വളരണം എന്നാണ് അച്ഛൻ്റെ നയം. ആരും ചിരഞ്ജീവിയല്ലോ. അച്ഛനമ്മമാരുടെ തണൽ ഇല്ലാതാവുന്ന കാലത്തെ അഭിമുഖീകരിക്കാൻ കഴിയണം. ജീവിതത്തെ നേരിടാൻ തയ്യാറായിരിക്കണം. അതാണ് അച്ഛൻ്റെ ലൈൻ. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അച്ഛൻ എപ്പോഴെങ്കിലും വാക്കാൽ പറഞ്ഞ കാര്യങ്ങളല്ല. എനിക്കെൻ്റെ അച്ഛനെ അറിയാം. അച്ഛനെ കണ്ട് ഞാൻ മനസ്സിലാക്കിയ കാഴ്ചപ്പാടുകൾ ആണിതെല്ലാം, ഗോകുൽ പറഞ്ഞത്.